അതിരാവിലെ സൈക്കിളിന് കാറ്റടിക്കുന്ന ലേ ബാലഗണേഷ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. കുഞ്ഞൊരു റൈഡിങ് വീഡിയോ ആണ് ഇന്ന്. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള ഇരപ്പിൻകൂട്ടം വാട്ടർഫാൾസിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാനും ഉണ്ട്, ഇത് പിറകിൽ ബാലഗണേശും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രാവിലെ ഒരു 6:30 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി. കുഞ്ഞൊരു വാട്ടർഫാൾസാണ്. വെള്ളം കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ കുറേ ആൾക്കാർ റൈഡിങ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേക്ക് ആ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. സാധാരണ നമ്മൾ നോർമൽ റൂട്ടും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഇരപ്പിൻകൂട്ടം വാട്ടർഫാൾസിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. രാവിലെ റോഡിൽ കൂടെ ആൾക്കാരൊക്കെ നടക്കാനൊക്കെ ആയിട്ട് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെങ്ങനെ ചവിട്ടി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ ഇപ്പോൾ 6:30 മണി ആയതേ ഉള്ളൂ. കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ ഒഴിഞ്ഞ റോഡ് ഇങ്ങനെ ചവിട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാലഗണേശ് പുറയിൽ വരുന്നുണ്ട്. സെറ്റ് സെറ്റ് സെറ്റ്. കുഞ്ഞൊരു തേറ്റം വന്ന് നമ്മളിതേ തള്ളിക്കയറ്റുന്നു. യോ മയില് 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 മയിലേ. അപ്പോൾ മെയിൻ റോഡൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ചെറിയൊരു ഓഫ് റോഡൊക്കെ ആയിട്ട് പോവുകയാണ് ഞങ്ങൾ. ഓൾമോസ്റ്റ് ഞങ്ങൾ സ്ഥലത്തിനടുത്ത് എത്താറായി. വെള്ളം ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. നേരെ അങ്ങോട്ട് പോയി നോക്കാം നമുക്ക്. കണ്ടല്ലേ എത്തി. ഇതാണോ ഈ സ്ഥലം? ഓ ഇത് എന്നടെ എഴുതി വെച്ചേക്കുന്നു. അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഇരപ്പിൻകൂട്ടം വാട്ടർഫാൾസ്. അപ്പോൾ നമ്മുടെ സൈക്കിൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാലഗണേശിൻ്റെ സൈക്കിൾ ബാക്കിലിരിക്കുന്നു. കൊള്ളാം. വെള്ളം ഇപ്പോൾ ഇച്ചിരി കുറവാണ്, എങ്കിലും അത്യാവശ്യം ഒരു വൈബിനും കുളിക്കാനും ഒക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ആ ഒരു മെയിൻ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. കുറച്ച് വെള്ളമാണുള്ളത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കുറേ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നോക്കി കഴിയുമ്പോൾ നമ്മുടെ സൈക്കിള് ഇവിടെ ഇരിപ്പുണ്ട്. ബാലഗണേശ് നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. നമ്മുടെ സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴോട്ടും കുറച്ച് വെള്ളച്ചാട്ടത്തിൻ്റെ ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാം. അവിടെ ആയിട്ടൊരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്രൈവറ്റ് ഏരിയ ആണെന്ന് തോന്നുന്നത്. ഇവിടെ റബ്ബറും തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി. സെറ്റ് സെറ്റ് അടിപൊളി. അപ്പോൾ നമ്മളിതേ ഇവിടെ ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. നല്ലൊരു വൈബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുറച്ച് ടെസ്റ്റുകളുണ്ട്. അതുകൊണ്ട് ഷൂവും കാര്യങ്ങളൊക്കെ ഊരി വെച്ചിട്ട് നമ്മൾ നിൽക്കുകയാണ്. നമ്മുടെ സൈക്കിളും കാര്യങ്ങളൊക്കെ ഒഴുക്കുണ്ട്. നല്ലൊരു കാട് പ്രതീതിയുണ്ട്. ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ഒറ്റ മനുഷ്യരില്ല.
ഇവിടെ ജസ്റ്റ് വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം ഇത്രയും വെള്ളമുണ്ട് കേട്ടോ. ഇത്രട്ടുണ്ട് ഒന്ന് എന്തായാലും നന്നായി. അടിപൊളി, പൊളി പൊളി പൊളി. ഇവിടുത്തെ പാറയ്ക്ക് കുറച്ച് വഴുക്കലുണ്ട് ആക്ച്വലി. ഇപ്പം ഈ ഒരു ഏരിയയിലുള്ള ആൾക്കാർക്കൊക്കെ വൈകുന്നേരം വരാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഇപ്പം പക്ഷേ വെള്ളം കുറച്ച് കുറവാണ്. വെള്ളം കുറച്ചുകൂടെ കൊണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ഇരപ്പിൻകൂട്ടം വാട്ടർഫാൾസ് ആണ് ഇതിൻ്റെ പേര്. അമ്പലംകുന്നിൽ നിന്നും ഓടനാവട്ടം പോകുന്ന റോഡിലാണ് കേട്ടോ ഈ സംഭവം ഉള്ളത്. ഇതേ കണ്ട, അടിപൊളി വൈബല്ലേ. ഇതാണ് അതിൻ്റെ ഒരു മെയിൻ സംഭവം. ഇവിടെ അത്യാവശ്യം ആഴവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങി നിന്നിട്ട് നമുക്ക് തുടങ്ങി കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ബാലഗണേശോടെ അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ തേച്ച് താഴോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ നിന്നത് ആ ഒരു ഏരിയയിലായിരുന്നു. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ആക്ച്വൽ വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതേ ബാലഗണേശൻ നിൽക്കുന്നു കണ്ട. ഇവിടുന്ന് താഴോട്ട് നല്ല പാറക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ട് സംഭവം. അതേ ഇവിടെ ഇരപ്പിൻകൂട്ടം വെള്ളച്ചാട്ടം, മാലിന്യങ്ങൾ വലിച്ചെറിയരുത്, ഇവിടെ ഇരുന്ന് മദ്യപിക്കരുത് എന്നൊക്കെ ഉള്ള ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സൈഡിൽ അത്യാവശ്യം ഒരു പാറക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് അത് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ലൊരു പാറക്കെട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വെള്ളമൊക്കെ വീഴുന്നുണ്ട്. ഇപ്പം വെള്ളം കുറവായതുകൊണ്ടാണ്. പക്ഷേ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കിടിലൻ സ്പോട്ടാണ്. നല്ല ആംബിയൻസ് ഉണ്ട്. ഇവിടെയൊക്കെ നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വന്നിരുന്ന് കുറച്ച് സമയം സ്പെൻഡൊക്കെ ചെയ്ത് കുളിച്ചിട്ടൊക്കെ പോകാനായിട്ട് പറ്റിയൊരു കിടിലൻ സ്പോട്ട്. അപ്പോൾ നമ്മുടെ സൈക്കിൾ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ വന്ന വഴിയും കാര്യങ്ങളൊക്കെ. റബ്ബറും തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. അടുത്ത് വേറെ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ വരുന്നവരൊക്കെ സുരക്ഷിതമായിട്ട് കുളിക്കുക. കാരണം കുറച്ച് വഴുക്കലൊക്കെ ഉള്ള പാറയാണ്. അവൻ്റെ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അങ്ങോട്ട് ഇറങ്ങട്ടെ. ഇവിടെയൊക്കെ നല്ല അടിപൊളി സ്പോട്ടാണ് ഉള്ളത്. കണ്ടില്ലേ, ആ ഒരു ലൈൻ വഴിയിട്ടാണ് വെള്ളം എങ്ങനെ ഒഴുകി വരുന്നത്. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്. ഇതിലെ ബാലഗണേശ് അവിടെ ഒരേ പടം പിടുത്തം, കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു പ്രാവശ്യം സെറ്റ്. ആക്ച്വലി വലിയൊരു ഏരിയ ആണ് കേട്ടോ. ഓരോ സ്ഥലത്തു നിന്ന് നോക്കുമ്പോഴും വേറെ വേറെ കുറേ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. ഫുള്ള് പാറയാണ്. ഇവിടെ നോക്ക്, ഇതാണ് സ്വിമ്മിംഗ് പൂൾ കെട്ടിയിട്ടേക്കുന്നത്. നമുക്ക് ഇതുകൊണ്ട് അടിപൊളി.
കാറിൽ വന്നാൽ കാർ അപ്പുറത്തിടേണ്ടി വരും. സ്വിമ്മിംഗ് പൂളുകളൊക്കെ സെറ്റാക്കിയിട്ടേക്കുന്നുണ്ടോ? ഈ സ്ഥലത്ത് മരവും കമ്പൊക്കെ വെച്ചിട്ട് ഇവിടുത്തെ ആൾക്കാരായിരിക്കും സെറ്റാക്കി വെക്കുന്നത് സ്വിമ്മിംഗ് പൂളുകളൊക്കെ. ഇതേ കണ്ട നാച്ചുറൽ സ്വിമ്മിംഗ് പൂൾ താഴോട്ടുണ്ട് കേട്ടോ. ഇതൊരു മണല് വാരി ഇട്ടേക്കണേ കേട്ടോ ഇവിടുന്ന്. അതാ ഇവിടെ നോക്കിക്കേ ഇടുന്ന പോകും. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്വിമ്മിംഗ് പൂള്. അവരുടെ അതേ വലിയ തടിയും കാര്യങ്ങളൊക്കെ എടുത്ത് പാറക്കല്ലൊക്കെ വെച്ച് അവിടെ ഒരു നല്ല കുഴിയിലുണ്ടാക്കി വെച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. കുളിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. അവിടെ ബാലഗണേഷ് പുതിയ സാംസങ് S21 അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി എടുത്ത് മരിക്കുകയാണ് കേട്ടോ. അടിപൊളി സ്ഥലം കേട്ടോ. ഇത് വലിയൊരു ഏരിയ ആണ് കേട്ടോ. അവിടെ കുറേ മുളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളിപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ആ രീതിയിൽ മുളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയിട്ട് നമുക്ക് കുളിക്കാനും പറ്റും. വലിയ ഡേഞ്ചർ ഇല്ല. പാറയിൽ കുറച്ച് വഴുക്കലുണ്ട് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. പക്ഷേ ഇവിടെയൊക്കെ ഒരുപാട് വെള്ളമൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ നല്ല ഡേഞ്ചർ ആവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇവിടെ വന്ന് കുളിക്കാനൊക്കെ സെറ്റായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അടിപൊളി, നല്ല വൈബുണ്ട്. വെയിലടിക്കത്തേ ഇല്ല. കാരണം ഇപ്പം രാവിലെ ഒരു 8 മണിയായി കാണും. നല്ല വെയിലുണ്ട്. പക്ഷേ ഈ ഒരു ഏരിയയിൽ കണ്ടോ, ഇവിടെ അങ്ങ് ഇതുവരെ വെയിൽ വന്നിട്ടില്ല. അടിപൊളി പൊളി വൈബ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ മുളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ഇതാണ്, അത്ര ഒരു വൈബില്ല എന്ന് പറയാം. പക്ഷേ അതൊക്കെ ഇങ്ങോട്ടാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയയിൽ വന്നാലും കുളിക്കാനൊക്കെ ആയിട്ട് സെറ്റാണ്. ചുറ്റിനും കാടൊക്കെ വളർന്ന് കിടക്കുന്നു. എനിക്ക് തോന്നുന്നത് താഴോട്ടുണ്ട്. ഇവിടെയൊക്കെ വലിയ പാറയും കാര്യങ്ങളൊക്കെ കാണാം ആ ഒരു സൈഡിലോട്ടൊക്കെ. എന്താ ഇതൊരു കിടിലൻ സ്പോട്ട്. അടിപൊളി സെറ്റ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ഇരപ്പിൻകൂട്ടം വാട്ടർഫാൾസിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ റൈഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ബാലഗണേഷ് തിരിച്ചു വന്നു. അപ്പോൾ ഞങ്ങൾ ഇനി തിരിച്ചു പോകാൻ പോവാണ്. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വിശേഷമായിട്ട് വീണ്ടും കാണും വരെ. ബൈ ഫ്രം രാകേഷ് ആൻഡ് ബാലഗണേഷ്.